വന്യജീവന് ഉതകി സ്വജീവിതം. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, എളിയ ഈ നഗ്നനായ ഫക്കീറിനെ താങ്കൾ എന്നെ അങ്ങനെ വിശേഷിപ്പിച്ചതായി പറയപ്പെടുന്നു. തകർക്കാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയുന്നു. ഒരു ഫക്കീറായിരിക്കാൻ, നഗ്നനായ ഒരു ഫക്കീറായിരിക്കാൻ വളരെ കാലമായി ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറെ കൂടി പ്രയാസമുള്ള ഒരു ഉദ്യമമാണ് അത്. അതിനാൽ ആ പ്രയോഗത്തെ ഒരു ബഹുമതിയായി ഞാൻ ഗണിക്കുന്നു. താങ്കൾ അങ്ങനെ ഉദ്ദേശിച്ചിരിക്കുകയില്ലെങ്കിലും ആ നിലയിൽ തന്നെ താങ്കളെ ഞാൻ സമീപിക്കുന്നു. താങ്കളുടെയും എൻ്റെയും നാട്ടിലെ ജനതകൾക്ക് വേണ്ടിയും തദ്വര ലോക ജനതയ്ക്ക് വേണ്ടിയും എന്നെ വിശ്വസിക്കാനും പ്രയോജനപ്പെടുത്താനും താങ്കളോട് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. താങ്കളുടെ ആത്മാർത്ഥ സുഹൃത്ത് എം കെ ഗാന്ധി. രണ്ടാം ലോക യുദ്ധകാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചേർച്ചിലിന് വൈസ്രോയി മുഖാന്തരം മഹാത്മജി അയച്ചതാണ് ഈ കത്ത്. ഗാന്ധിജിയുടെ മഹത്വം വ്യക്തമാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ഈ കത്തിലുള്ളത്? വിശദമാക്കുക. തന്നെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ച് അപമാനിക്കാൻ ശ്രമിച്ച വിൻസ്റ്റൺ ചർച്ചിലിനോട് ഒരു രീതിയിലുള്ള ദേഷ്യവും പ്രകടിപ്പിക്കാതെയാണ് ഗാന്ധിജി കത്തെഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി എന്ന് തുടങ്ങുന്ന അഭിസംബോധനയും താങ്കളുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞ് കത്ത് അവസാനിപ്പിക്കുന്നതും എല്ലാം ഇതിനുദാഹരണമാണ്. നഗ്നനായ ഫക്കീർ എന്ന പ്രയോഗത്തെ ഒരു ബഹുമതിയായാണ് താൻ കാണുന്നതെന്ന് ഗാന്ധിജി പറയുന്നു. എന്റെയും താങ്കളുടെയും നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്കായി തന്നെ വിശ്വസിക്കാനും പ്രയോജനപ്പെടുത്തുവാനും പറയുന്നതിലൂടെ ലോകത്തെ എല്ലാ ജനങ്ങളുടെയും നന്മയാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഗാന്ധിജി വ്യക്തമാക്കുന്നു. തന്നെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് പോലും സ്നേഹത്തോടെയും സമചിത്തതയോടെയും പ്രതികരിക്കുന്ന ഗാന്ധിജിയുടെ മഹത്വം ഈ കത്തിൽ നമുക്ക് കാണാം. അഹിംസയും സത്യാഗ്രഹവും ആയുധമാക്കി വിദേശ ശക്തികളെ നേരിട്ട മഹാത്മാഗാന്ധിയുടെ വ്യക്തിത്വത്തിന്റെ വിവിധ മാനങ്ങൾ പരിചയപ്പെടുത്തുന്ന കവിതയാണ് വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഗുരുനാഥൻ. ഇനി നമുക്ക് കവിതയൊന്ന് കേട്ടുനോക്കാം. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബ ത്യാഗമെന്നതേ നേട്ടം താഴ്മതാനഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം കാരണിച്ചളി നീ മഹാത്മാഗാന്ധിയുടെ അതിമഹത്തായ ജീവിത ദർശനങ്ങളും വിശ്വമാനവികതയും വരച്ചു കാട്ടുന്ന കവിതയാണ് എന്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെ തന്റെ ഗുരുനാഥനായി അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ തിളക്കമാർന്ന വ്യക്തിത്വത്തെ വിശദീകരിക്കുകയുമാണ് കവി. ലോകത്തെ ഒരു തറവാടായി കാണുകയാണ് മഹാത്മാവ്. പുല്ലുകളെയും പുഴുക്കളെയും എന്ന് വേണ്ട സർവചരാചരങ്ങളെയും കുടുംബാംഗങ്ങളായാണ് അദ്ദേഹം കണ്ടത്. വസുദൈവ കുടുംബകം എന്ന ആർഷജ്ഞാനത്തിന്റെ പ്രതിഫലനം നമുക്കിവിടെ കാണാം. ത്യാഗം നേട്ടമായും വിനയത്തെ ഉന്നതിയായും കണ്ട യോഗവിത്തായ കവിയുടെ ഗുരുനാഥൻ എല്ലായിടത്തും ജയിക്കുന്നു. കർമ്മയോഗത്തിൽ മുഴുകിയ മഹാത്മാവ് മറ്റുള്ളവരുടെ നന്മയെ ലക്ഷ്യമാക്കിയാണ് പ്രയത്നിച്ചത്. നക്ഷത്രങ്ങൾ നിറഞ്ഞാലും ശോകമൂഹമായ കാർമേഹം മൂടി നിന്നാലും വിശാലമായ ആകാശം ഇതെല്ലാം ഒരേ മനോഭാവത്തോടെയാണ് ഉൾക്കൊള്ളുന്നത്. സന്തോഷത്തിന്റെയും ബഹുമാനത്തിന്റെയും നക്ഷത്രമാലകൾ സ്വീകരിക്കുന്നത് പോലെ ഗാന്ധിജി തിരസ്കാരത്തിന്റെയും വിമർശനങ്ങളുടെയും കാർമേഹങ്ങളെ ഹൃദയവിശാലതയോടെ ഉൾക്കൊണ്ടു. ഒന്നിനോടും കൂടുതൽ പ്രതിപത്തിയില്ലാതെ സമചിത്തതയോടെ ഉൾക്കൊള്ളുന്ന തന്റെ ഗുരുനാഥനെ ആകാശത്തിന് തുല്യമായി കാണുകയാണ് കവി. ശസ്ത്രമെന്നേ
ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ പോതുമാറുണ്ട ദേഹം മഹിംസാമാണിച്ചട്ടയേതുടവാളിൻ ഒടുവായ് തലമടക്കാത്തു. ആയുധമില്ലാതെ ധർമ്മയുദ്ധം നടത്തി വിജയം നേടുകയും പുസ്തകമില്ലാതെ അറിവ് പകരുകയും മരുന്നില്ലാതെ രോഗം ശമിപ്പിക്കുകയും ഹിംസയില്ലാതെ യാഗം നടത്തുകയും ചെയ്ത മഹാത്മാവാണ് ഗാന്ധിജി. ശാശ്വതമായ അഹിംസ വ്രതമായും ശാന്തിയെ ദൈവമായും കാണുന്ന ആൾ. അഹിംസയാകുന്ന പടച്ചട്ട ഏതു കുടുവാളിൻ്റെയും വായ്ത്തല മടക്കും എന്നാണ് മഹാത്മാവ് പറയുന്നത്. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും താക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ അല്ലാങ്കിലവിടുത്തി ചരിത്രം വായിക്കുവിൻ. ലോകത്ത് ജീവിച്ചിരുന്ന ആദർശ പുരുഷന്മാർ, ആത്മീയ ആചാര്യന്മാർ, തത്വചിന്തകർ എന്നിവരുടെ ജീവിത മൂല്യങ്ങൾ ഗാന്ധിജിയിൽ ഒത്തുചേർന്നിരിക്കുന്നതായി കവി പറയുന്നു. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധർമ്മരക്ഷോപദേശവും ശ്രീബുദ്ധന്റെ അഹിംസയും ശ്രീ ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രന്റെ സത്യവും മുഹമ്മദ് നബിയുടെ സ്ഥിരനിശ്ചയവും ഒരാളിൽ ഒത്തുചേർന്ന് നിൽക്കുന്നത് കാണണമെങ്കിൽ തന്റെ ഗുരുനാഥന്റെ സമീപം ചെല്ലുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിക്കുക എന്നാണ് വള്ളത്തോൾ നമ്മോട് പറയുന്നത്. ഹാതത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരനതിധീരൻ കർക്കശൻ കൃപാവശൻ വിശുക്കൻ പ്രധാനോൽക്കൻ വിശുനൻ സുവജനശുദ്ധൻ പരിശുദ്ധനലസൻ സദായാസൻ ഗീതയ്ക്കുമാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത്വിഞ്ചലാജലമധ്യദേശത്തെ കാണൂ ശമമേശേനിച്ചെഴുമിത്തരം സിംഹത്തിനെ ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പവാദമുണ്ടായി വരൂ. ആ ഭവാന്റെ പാദം ഒരിക്കൽ ദർശിച്ചാൽ ഭീരുവായ ആൾ അതിധീരനായും ക്രൂരൻ ദയാലുവായും മാറും. പിശുക്കൻ ദാനശീലനായും ഏഷണിക്കാരൻ സത്വചനങ്ങൾ പറയുന്നവനുമാകും. അശുദ്ധൻ ശുദ്ധനും അലസൻ കഠിനാധ്വാനിയുമാകും. പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീതയ്ക്ക് ജന്മം നൽകിയ ഭാരതഭൂമിക്ക് മാത്രമേ ഇതുപോലൊരു കർമ്മയോഗിയെ പ്രസവിക്കാനാകൂ എന്നാണ് കവി പറയുന്നത്. ഹിമവാന്റെയും വിന്ധ്യാചലത്തിന്റെയും മധ്യത്തിലുള്ള ഭാരതഭൂമിയിൽ മാത്രമേ ശാന്തത ശീലിച്ച ഇത്തരമൊരു സിംഹത്തെ കാണാൻ സാധിക്കൂ. ഗംഗയാറൊഴുകുന്ന നാട്ടിൽ മാത്രമേ ഇത്രമാത്രം ചൈതന്യം തുളുമ്പുന്ന കൽപ്പവൃക്ഷം ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഭാരതത്തിന്റെ സാംസ്കാരിക ചൈതന്യമെല്ലാം ഒത്തുചേർന്ന് ജന്മമെടുത്ത മഹാത്മാവിന്റെ ജീവിതചര്യയെയും സന്ദേശത്തെയും കവി പൂർണ്ണതയോടെ വർണ്ണിക്കുന്നു.
ഈ കവിതയെ ഭാവാത്മമാക്കുന്ന ഘടകങ്ങളാണ് ഗാന്ധിജിയോടുള്ള കവിയുടെ ആദരവും ആരാധനയും. പുതിയ പദങ്ങൾ അഭിന്നതി ഉയർച്ച ഏവം ഇപ്രകാരം കാതരൻ ഭീരു അല്ലെങ്കിൽ അധീരൻ കാറണിച്ചെളി കറുത്ത ചെളി നികടം സമീപം പിശുനൻ ഏഷണിക്കാരൻ ശസ്ത്രം ആയുധം സങ്കരം യുദ്ധം പ്രധാനോൽക്കൻ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ യോഗവിത്ത് യോഗവിദ്യ അറിയുന്നവൻ ശമം മനോവികാരങ്ങളുടെ ശാന്തി സദായാസൻ എപ്പോഴും പ്രവർത്തിക്കുന്നവൻ സമസ്വച്ഛം കളങ്കമില്ലാതെ സ്ഥൈര്യം സ്ഥിരനിശ്ചയം ഭവൽപാദം ഭവാന്റെ പാദം ഉത്തരം തയ്യാറാക്കാം. ഗാന്ധിജിയിൽ അപൂർവ ഗുണവിശേഷങ്ങളുടെ സമ്മേളനമുണ്ടെന്ന് വള്ളത്തോൾ സമർത്ഥിക്കുന്നത് എങ്ങനെ? ആശ സംസ്കാര പാരമ്പര്യത്തിലെ മഹായോഗിയായ ഗാന്ധിജിയെയാണ് എന്റെ ഗുരുനാഥൻ എന്ന കവിതയിലൂടെ വള്ളത്തോൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഭൂമിയിലെ സർവചരാചരങ്ങളെയും കുടുംബാംഗങ്ങളായാണ് ഗാന്ധിജി കണ്ടത്. ത്യാഗം നേട്ടമായും വിനയത്തെ ഉന്നതിയായും അദ്ദേഹം കണ്ടു. കർമ്മയോഗത്തിന് മുഴുകിയ മഹാത്മാവ് മറ്റുള്ളവരുടെ നന്മയെ ലക്ഷ്യമാക്കിയാണ് പ്രയത്നിച്ചത്. ബഹുമാനത്തെയും തിരസ്കാരത്തെയും ഒരുപോലെ ഉൾക്കണ്ട ഗാന്ധിജിയുടെ ഹൃദയ വിശാലതയെ ആകാശത്തോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ആയുധമില്ലാതെ ധർമ്മയുദ്ധം നടത്തി വിജയം നേടുകയും പുസ്തകമില്ലാതെ അറിവ് പകരുകയും മരുന്നില്ലാതെ രോഗം ശമിപ്പിക്കുകയും ബലിയില്ലാതെ യാഗം നടത്തുകയും ചെയ്ത മഹാത്മാവാണ് ഗാന്ധിജി. ശാശ്വതമായ അഹിംസ വ്രതമായും ശാന്തിയെ ദൈവമായും അദ്ദേഹം കണ്ടു. അഹിംസയാകുന്ന പടച്ചട്ട ഏതു കൊടുവാളിന്റെയും വായ്ത്തലമടക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വചനം. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധർമ്മരക്ഷോപദേശവും ശ്രീബുദ്ധന്റെ അഹിംസയും ശ്രീ ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീ ഹരിചന്ദ്രന്റെ സത്യവും മുഹമ്മദ് നബിയുടെ സ്ഥിരനിശ്ചയവും തുടങ്ങി ലോകത്ത് ജീവിച്ചിരുന്നിട്ടുള്ള എല്ലാ മഹാത്മാക്കളുടെയും മൂല്യങ്ങൾ ഗാന്ധിജിയിൽ ഒത്തുചേർന്നിരിക്കുന്നതായി കവി പറയുന്നു. ഭീരുവിനെയും ക്രൂരനെയും പിശുക്കനെയും അലസനെയും ഏഷണിക്കാരനെയുമെല്ലാം തന്റെ സാമീപ്യം കൊണ്ട് തന്നെ നല്ലവരാക്കി മാറ്റാൻ ഗാന്ധിജിക്ക് കഴിയുമെന്ന് കവി വിശ്വസിക്കുന്നു. ഇങ്ങനെ ഗാന്ധിജിയെ സകല ആദർശങ്ങളുടെയും മനുഷ്യരൂപമായി കാണുകയാണ് കവി. ആശയഭംഗി പ്രയോഗങ്ങളുടെ ആശയഭംഗി കണ്ടെത്തുക. താഴ്മ താൻ അഭ്യുന്നതി എളിമയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമായിരുന്നു ഗാന്ധിജി. സ്വഭാവ മഹിമകൾ കൊണ്ട് ഉന്നതനായിരുന്നെങ്കിലും എളിമയാണ് ഏറ്റവും വലിയ ഔന്നത്യം എന്നദ്ദേഹം കരുതി. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവ ഗുണങ്ങളെ വിളിച്ചോതുന്ന പ്രയോഗമാണ് താഴ്മ താൻ അഭ്യുന്നതി. താഴ്മയെ അഭിന്നതിയായി കണ്ട് ലളിതമായി ജീവിക്കാനും വിനയത്തോട് പെരുമാറാനും കഴിഞ്ഞതാണ് ഗാന്ധിജിയുടെ മഹത്വം ഉയർത്തിയത്. വിനയശീലർക്കെ ഉന്നത നിലയിൽ എത്താനാവൂ എന്ന ആശയം ലളിതമായി അവതരിപ്പിക്കുന്നതാണ് ഈ പ്രയോഗം. ത്യാഗം എന്നതേ നേട്ടം. ജീവിതത്തിൽ എല്ലാം വെട്ടിപ്പിടിക്കുന്നതിലല്ല മറിച്ച് ത്യജിക്കുന്നതിലാണ് വിജയം എന്ന് ഗാന്ധിജി തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. ത്യാഗത്തെ നേട്ടമായി കണ്ട ഗാന്ധിജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചു. സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി അദ്ദേഹം തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. ഗാന്ധിജിയുടെ ഈ സ്വഭാവ ഗുണങ്ങൾ എല്ലാം വിശേഷിപ്പിക്കുന്ന പ്രയോഗമാണ് ത്യാഗം എന്നതേ നേട്ടം എന്നത്.
വിശകലനം ചെയ്യുക. താഴെ കൊടുത്ത വരികൾ വിശകലനം ചെയ്ത് ഗാന്ധിജിയുടെ സവിശേഷതകൾ വ്യക്തമാക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ആയുധമെടുക്കാതെ അഹിംസാമാർഗത്തിലൂടെ ധർമ്മയുദ്ധം നടത്തി വിജയം നേടിയ ആളാണ് ഗാന്ധിജി. ശത്രുവിന്റെ ആയുധബലത്തെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. പുസ്തകങ്ങളിലൂടെയല്ല ഗാന്ധിജി മറ്റുള്ളവർക്ക് ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചു നൽകിയത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ഉറക്കെ പറഞ്ഞ ഗാന്ധിജി തന്റെ ഉദാത്തമായ ജീവിതത്തിലൂടെ ലോകത്തെ മുഴുവൻ നന്മയുടെയും സത്യത്തിന്റെയും അഹിംസയുടെയും പാഠങ്ങൾ പഠിപ്പിച്ചു. ഔഷധം കൂടാതെ രോഗം ശമിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തന്റെ ജീവിതചര്യകളിലൂടെ തെളിയിച്ചു. അഹിംസയുടെ മാർഗത്തിൽ നിന്ന് തരിമ്പ് പോലും ഗാന്ധിജി വ്യതിചലിച്ചിരുന്നില്ല. ഹിംസയിലൂടെ നേടുന്നതൊന്നും നേട്ടമല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഇങ്ങനെ ഗാന്ധിജിയുടെ മഹത്വങ്ങളെല്ലാം ഈ വരികളിലൂടെ വള്ളത്തോൾ നമ്മോട് പറയുന്നു. കുറിപ്പ് തയ്യാറാക്കുക. താരകമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാറണിച്ചെളി നീളെ പുരണ്ടാൽ അതും കൊള്ളാം, ഇല്ലിഹ സംഘം ലേപം എന്നിവ സമസ്വച്ഛമല്ലയോ വിഹായ സവണ്ണമെൻ ഗുരുനാഥൻ. ഈ വരികളെ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഗാന്ധിജിയുടെ ഹൃദയ വിശാലതയെയും മഹത്വത്തെയുമാണ് ഈ വരികളിലൂടെ വള്ളത്തോൾ വിശദമാക്കുന്നത്. നക്ഷത്രങ്ങൾ നിറഞ്ഞാലും ശോകമൂഹമായ കാർമേഘം മൂടി നിന്നാലും വിശാലമായ ആകാശം, ഇതെല്ലാം ഒരേ മനോഭാവത്തോടെയാണ് ഉൾക്കൊള്ളുന്നത്. സന്തോഷത്തിന്റെയും ബഹുമാനത്തിന്റെയും നക്ഷത്രമാലകൾ സ്വീകരിക്കുന്നത് പോലെ ഗാന്ധിജി തിരസ്കാരത്തിന്റെയും വിമർശനങ്ങളുടെയും കാർമേഘങ്ങളാകുന്ന കറുത്ത ചെളിയെയും ഹൃദയ വിശാലതയോടെ ഉൾക്കൊണ്ടു. ഒന്നിനോടും കൂടുതൽ പ്രതിപത്തിയില്ലാതെ സമചിത്തതയോടെ ഉൾക്കൊള്ളുന്ന തന്റെ ഗുരുനാഥനെ ആകാശത്തിന് തുല്യമായി കാണുകയാണ് കവി. ആകാശത്തെയും ഗാന്ധിജിയെയും താരതമ്യപ്പെടുത്തുന്നതിലൂടെ ഏത് സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള സമചിത്തതയും പരിപക്വതയും നമുക്ക് ദർശിക്കാം. പ്രസംഗം തയ്യാറാക്കാം. മുകളിൽ കൊടുത്ത ആശയങ്ങളും കവിതയിലെ ആശയങ്ങളും ഉൾപ്പെടുത്തി ഗാന്ധിയൻ ആദർശങ്ങളുടെ ഇന്നത്തെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കുക. മാന്യ സദസ്സിന് വന്ദനം. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പാതയിലൂടെ ഒരു മഹാസാമ്രാജ്യത്തെ കീഴടക്കാം എന്ന് നമുക്ക് കാട്ടിത്തന്ന ഗാന്ധിജിയുടെ ആശയങ്ങളുടെ സമകാലീന പ്രസക്തിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അശോകനും ബുദ്ധനും ശങ്കരാചാര്യരും മറ്റും അഗ്നി പകർന്ന മണ്ണിൽ ജ്വലിക്കുന്ന ശക്തിയായി തീർന്ന വ്യക്തിയാണ് അദ്ദേഹം. തന്റെ ആദർശങ്ങൾ സ്വജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുക കൂടി ചെയ്തു എന്നതാണ് ഗാന്ധിജിയുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ ആത്മജ്ഞാനം എന്നാൽ അവനവനെ തന്നെ അറിയുക എന്നതാണ്. ആത്മജ്ഞാനം നേടിയ ഒരാൾക്ക് സ്വന്തം സുഖങ്ങൾ ത്യജിച്ച് മറ്റുള്ളവർക്കായി ജീവിക്കാൻ സാധിക്കൂ. അത്തരം ഒരാൾക്ക് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാകൂ. ഗാന്ധിജിയുടെ സിദ്ധാന്തങ്ങളായ സത്യം, അഹിംസ തുടങ്ങിയവയുടെ പ്രസക്തി ദിനങ്ങൾ കഴിയും തോറും ഏറി വരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവരും സത്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഏത് മേഖലയിലും അസത്യത്തിന്റെയും അഴിമതിയുടെയും കടന്നാക്രമണം നമുക്ക് കാണാൻ കഴിയും. ഉപദ്രവിക്കാതിരിക്കുക എന്ന അർത്ഥത്തിൽ അഹിംസ ഒതുങ്ങുന്നില്ല. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടുപോലും വേദനിപ്പിക്കാതിരിക്കുക എന്നും അതിനർത്ഥമുണ്ട്. എന്നാൽ ഇന്നത്തെ ലോകത്തിൽ എന്താണ് നടക്കുന്നത്? ലോക ജനതയ്ക്ക് മുമ്പിൽ വെല്ലുവിളികളായി തീവ്രവാദ പ്രവർത്തനങ്ങളും യുദ്ധങ്ങളും ഒക്കെ നിലനിൽക്കുന്നു. ഗാന്ധിജി വിനയത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. നാം ചവിട്ടി നടക്കുന്ന മണൽത്തരികളെക്കാൾ വിനീതരാകണം നാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഗുണത്തിന്റെ അഭാവം ഇന്നത്തെ ലോകത്തിൽ നിഴലിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഗാന്ധിയൻ ആദർശങ്ങൾക്ക് പ്രസക്തി ഏറി വരുന്നു. ലോകത്തെ മുഴുവൻ തറവാടായും അതിലെ സർവചരാചരങ്ങളെയും കുടുംബാംഗങ്ങളായും കണ്ട ഗാന്ധിജിയുടെ ആദർശങ്ങൾ നമുക്ക് പിന്തുടരാം ഒരു നവലോകം കെട്ടിപ്പടുക്കാനായി. നന്ദി, നമസ്കാരം. ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക.
എന്റെ ഗുരുനാഥൻ എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക. മഹാത്മാഗാന്ധിയുടെ അതിമഹത്തായ ജീവിത ദർശനങ്ങളും വിശ്വമാനവികതയും വരച്ചു കാട്ടുന്ന കവിതയാണ് വള്ളത്തോളിന്റെ എന്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെ തന്റെ ഗുരുനാഥനായി അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ മഹാത്മ്യം വിശദീകരിക്കുകയുമാണ് കവി. ഗാന്ധിജിയുടെ വ്യക്തിത്വ മഹിമകൾ വർണ്ണിച്ചുകൊണ്ട് തുടങ്ങുന്ന കവിതയിൽ ലാളിത്യം, കർമ്മനിരത, ആദർശാത്മക ജീവിതം എന്നിവയിലൂടെ മഹാത്മാവിന്റെ വ്യക്തി സ്വരൂപം വരച്ചു കാട്ടുന്നു. ലോകത്തെ ഒരു തറവാടായി കാണുകയാണ് മഹാത്മാവ്. സർവചരാചരങ്ങളെയും കുടുംബാംഗങ്ങളായിട്ടാണ് അദ്ദേഹം കണ്ടത്. വസുദൈവ കുടുംബകം എന്ന ആർഷജ്ഞാനത്തിന്റെ പ്രതിഫലനം നമുക്ക് ഇവിടെ കാണാം. ത്യാഗം നേട്ടമായും വിനയത്തെ ഉന്നതിയായും അദ്ദേഹം കണ്ടു. ആയുധമില്ലാതെ ധർമ്മയുദ്ധം നടത്തി വിജയം നേടുകയും പുസ്തകമില്ലാതെ അറിവ് പകരുകയും മരുന്നില്ലാതെ രോഗം ശമിപ്പിക്കുകയും ഹിംസയില്ലാതെ യാഗം നടത്തുകയും ചെയ്ത മഹാത്മാവാണ് ഗാന്ധിജി. ശാശ്വതമായ അഹിംസ വ്രതമായും ശാന്തിയെ ദൈവമായും അദ്ദേഹം കണ്ടു. അഹിംസയാകുന്ന പടച്ചട്ട ഏത് കൊടുവാളിന്റെയും വായ്ത്തല മടക്കും എന്നാണ് മഹാത്മാവ് പറയുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പ്രസ്താവിച്ച ഗാന്ധിജിയെ സകല ആദർശങ്ങളുടെയും മനുഷ്യരൂപമായി കവി കാണുന്നു. ലോകത്ത് ജീവിച്ചിരുന്ന ആദർശ പുരുഷന്മാർ, ആത്മീയ ആചാര്യന്മാർ, തത്വചിന്തകർ എന്നിവരുടെ ജീവിത മൂല്യങ്ങൾ ഗാന്ധിജിയിൽ ഒത്തുചേർന്നിരിക്കുന്നതായി കവി പറയുന്നു. ഭാരതത്തിന്റെ സാംസ്കാരിക ചൈതന്യമെല്ലാം ഒത്തുചേർന്ന് ജന്മമെടുത്ത മഹാത്മാവിന്റെ ജീവിതചര്യയെയും സന്ദേശത്തെയും കവി പൂർണ്ണതയോടെ വർണ്ണിക്കുന്നു. ഈ കവിതയെ ഭാവാത്മമാക്കുന്ന ഘടകങ്ങളാണ് ഗാന്ധിജിയോടുള്ള കവിയുടെ ആദരവും ആരാധനയും.